നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. ക്ലീനിങ് ചില സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടും സമയനഷ്ടവും ഒക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? പക്ഷേ ഈ ക്ലീനിങ് കുറച്ചുകൂടെ ഈസി ആക്കിയാലോ? എങ്ങനെയാണെന്നല്ലേ, അതിനായിട്ട് കുറച്ച് ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് വീഡിയോ കാണാം. വൃത്തികേടായിരിക്കുന്ന സ്റ്റവ് എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ആക്കുക എന്ന് നോക്കിയാലോ? അതിനായിട്ട് നമുക്ക് 2 സ്പൂൺ ബേക്കിംഗ് സോഡ വേണം. ഇതിലേക്ക് 1/2 ഭാഗം നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം 1 സ്പൂൺ വിനെഗർ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ലിക്വിഡായിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ള ഡിഷ് വാഷിംഗ് ജെല്ലോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്റ്റവിൻ്റെ ഇളക്കി മാറ്റാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ മാറ്റുക. അപ്പോൾ ഇതിൻ്റെ റിങ്ങൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നല്ല കറ പിടിച്ചാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ലിക്വിഡ് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം 1 സ്ക്രബ് ഉപയോഗിച്ച് ഇതിങ്ങനെ തേച്ച് കഴുകുക. അതുപോലെ തന്നെ നമുക്ക് റിങ്ങിലും ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കാനായിട്ട് വിടാം. 15 മിനിറ്റിന് ശേഷം വീണ്ടും തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് അതിനകത്തുള്ള കറയൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നത് കാണാനായിട്ട് സാധിക്കും. 15 മിനിറ്റ് വെച്ചതിന് ശേഷം എല്ലാം വീണ്ടും ഇതുപോലെ കഴുകിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇതിനി നമുക്ക് തുടച്ചു മാറ്റാം. വെള്ളം ഒഴിക്കാതെ തന്നെ തുടച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ ഒരു രീതിയിലുള്ള പ്രൊഡക്റ്റ് ഉപയോഗിക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. കറയും എണ്ണമെഴുക്കും ഒക്കെ പോകും. ഇനി നമുക്ക് ഓട്ടുപാത്രങ്ങൾ എങ്ങനെയാണ് ക്ലീൻ ആക്കുക എന്ന് നോക്കാം. ഇവിടെ ഒരു നിലവിളക്ക് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഇപ്പോൾ ക്ലാവ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് 1 ചെറിയ കഷ്ണം വാളൻപുളിയാണ്. അപ്പോൾ ഈ പുളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചിത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. സ്റ്റവ് ഓണാക്കാതെ വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കൈ നിറയെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നിലവിളക്കിൻ്റെ 1 ഭാഗങ്ങളായിട്ട് ഇതുപോലെ അഴിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളത്തിൽ മുക്കി വെക്കണം. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കാം. അതിന് മുന്നേ ആയിട്ട് അല്പം കൂടെ വെള്ളം ഒഴിച്ച് ഇത് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിന് ആക്കുക. അല്പം സോഡാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി തിളയ്ക്കാനായിട്ട് വിടുക. 1/2 മണിക്കൂർ ഇതിങ്ങനെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഇവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇരിക്കാനായിട്ട് വിടുക. അതിനുശേഷം നമുക്ക് ഈ വെള്ളം മറച്ച് കളയാം. ഇനി ഇത് കഴുകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കഴുകാനായിട്ട് ഞാൻ ഇനി ചാരമാണ് ഉപയോഗിക്കുന്നത്. വേറെ രീതിയിലുള്ള ഒരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ സോപ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷിംഗ് ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തന്നെ ചാരം ഉപയോഗിച്ചാണ് ഇത് കഴുകുന്നത്. പെട്ടെന്ന് തന്നെ ഇതിനകത്തുള്ള ചെളിയൊക്കെ പോകും. എണ്ണമെഴുക്കും ക്ലാവും ഒക്കെ പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ട് ഇവിടെ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ ഭാഗങ്ങളും ചാരം ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിലുള്ള ക്ലാവൊക്കെ പോയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിലവിളക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. ആദ്യം കണ്ടതിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ ഇനി ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതിയാകും. വേറെ ഒരു രീതിയിലുള്ള കെമിക്കലും അതിനായിട്ട് ഇനി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എണ്ണമെഴുക്കും ക്ലാവും ഒക്കെ പിടിച്ചിട്ടുള്ള നിലവിളക്ക് വരെ വൃത്തിയാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള മെത്തേഡ് നിങ്ങളും നോക്കുക. ഇനി എങ്ങനെയാണ് വളരെ വൃത്തികേടായിരിക്കുന്ന മിക്സി വൃത്തിയാക്കുക എന്ന് നോക്കിയാലോ? ഒരുപാട് ഉപയോഗിച്ചതിന് ശേഷം വളരെ വൃത്തികേടായിട്ടാണ് ഈ മിക്സി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് പേസ്റ്റ് മാത്രമാണ്. ഒരു ബ്രഷിൽ അല്പം പേസ്റ്റ് എടുത്ത് ഇതുപോലെ എല്ലായിടത്തും നന്നായി തേച്ച് കൊടുക്കുക. വീട്ടിലുള്ള വെളുത്ത കളറിലുള്ള പേസ്റ്റ് ഉപയോഗിച്ച് ഇതുപോലെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളം പോലും നമ്മൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നില്ല. ആകെ പേസ്റ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ഭാഗവും ഇതുപോലെ കഴുകാം. ഇതിൻ്റെ വയറിൻ്റെ ഭാഗമൊക്കെ കഴുകിയെടുക്കാം. അതിനുശേഷം തുടയ്ക്കാവുന്നതാണ്. ഉള്ളു ക്ലീൻ ചെയ്യാൻ ഇതുപോലെ ഒരു ഇയർബഡ്സ് യൂസ് ചെയ്താൽ മതിയാകും. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം പോലും യൂസ് ചെയ്യാതെ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇതുപോലെ തുടച്ചു കൊടുത്താൽ മതിയാകും. എല്ലാ കറയും അഴുക്കും ഒക്കെ പോകുന്നതായിരിക്കും. ഒരുപാട് കറയൊക്കെയുള്ള മിക്സി ഇതുപോലെ പുതിയതുപോലെ കിട്ടാനായിട്ട് നിങ്ങളും തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. സമയലാഭവും ഉണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ കറ പോവുകയും ചെയ്യും. ഇനി വൃത്തികേടായിരിക്കുന്ന ഭിത്തി എങ്ങനെയാണ് ക്ലീൻ ആക്കുക എന്ന് നോക്കിയാലോ? ടൈലൊക്കെ ഇട്ട ഭിത്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കറയൊക്കെ ആകും. അപ്പോൾ അത് മാറാനായിട്ട് നമുക്ക് വേണ്ടത് 1 ചെറുനാരങ്ങയുടെ 1/2 ഭാഗത്തിൻ്റെ നീര് എടുക്കുക. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1-2 സ്പൂൺ ഉപ്പ് ചേർക്കണം. അതിനുശേഷം 1 സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് അല്പം ഫ്ലോർ ക്ലീനറാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലിക്വിഡായിട്ടുള്ള സോപ്പ് ചേർത്ത് കൊടുത്താലും മതിയാകും.
ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇതെല്ലാം സഹായിക്കുന്നതായിരിക്കും. ഇത് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വൃത്തികേടായിരിക്കുന്ന ഭിത്തിയിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു സ്പ്രേ ബോട്ടിലിൽ വെച്ച് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് നമ്മൾ പ്രഷർ കൊടുക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ചെളിയൊക്കെ പോവും. ഇങ്ങനെ തേച്ച് കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊഴിച്ച് കഴുകാവുന്നതാണ്. അപ്പം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ഒരു ടൈലുള്ള ഭിത്തി കിട്ടും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വിധി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ക്ലീനാക്കാൻ ബുദ്ധിമുട്ടുള്ളവ എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീനാക്കുക എന്ന് കണ്ടില്ലേ? അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.